हाई गाइस वेलकम बैक टू चैनल कॉमिक वंडर अब गाइस हमारे इन्नते वीडियो एंतुन्नुच्चे नम्मुडे एमसीयु निन्न इरंगियट्टुल्ल टॉप 6 टीम अप मूवीस आण नम्मुडे इन्नते वीडियो कूडे लिस्ट चेय्यान पोकुन्नत अप्पो एंतायालुम इत तिकच्चुम एन्टे ओरु पर्सनल अभिप्रायत्तिलाण अतायत् एन्टे ओरु इतिलाण ञान ई ओरु लिस्ट क्रियेट् चेय्तिट्टुल्लत अप्पो एंतायालुम ई ओरु वीडियो मोत्तम कण्डतिनु शेषम निंगळेतायिट्टुल्ल ओरु लिस्ट निंगळ ताळे ओन्न कमेंट् चेय्तेक्कणम अतायत् निंगळक्क टॉप 6 एन्न तोन्नियिट्टुल्ल कुरच्च् टीम अप मूवीस अतायत् निंगळुडे निंगळुडे ओरु ऐडिययिल निंगळ ताळे ओन्न कमेंट् चेय्तेक्कणम अप्पो एंतायालुम गाइस इनि कूडुतल् परञ्ञ् वलिच्चु नीट्टुन्निल्ल नम्मुडे ई ओरु चानल् निंगळ् आदित्तन कण्णेक्क् चानल् सब्स्क्राइब् चेय्त् सपोर्ट् चेय्तेक्कणम अतेपोले तन्ने बेल ऑलबा या वीडियो नोटिफिकेशन वरिद्व अब समय कला ना वीडियो स्टार्ट अब गाइस नम्मुडे ई ओरु लिस्टिनत्त 6th पोसिशनिल ഞാൻ വെച്ചിരിക്കുന്ന മൂവി ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ അവഞ്ചേഴ്സ് ഏജ് ഓഫ് അൾട്രോൺ എന്നുള്ള ഒരു മൂവിയാണ് അപ്പോൾ ഈ ഒരു മൂവി ഞാൻ ഒരു 6th പൊസിഷനിൽ വെച്ചിട്ടുള്ള ഒരു കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ 2012 ൽ ഇറങ്ങിയിട്ടുള്ള അവഞ്ചേഴ്സ് എന്നുള്ള ഒരു മൂവിയുടെ ആറ് ലെവലിലൊന്നും ഈ ഒരു മൂവി വന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പക്ഷേ ഈ ഒരു മൂവി അത്ര കൊള്ളത്തില്ലെന്നൊന്നുമല്ല ഞാൻ എടുത്ത് പറയുന്നത് പക്ഷേ ഈ ഒരു മൂവിക്കകത്തുള്ള വലിയ പോസിറ്റീവ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൂവിക്കകത്ത് നമ്മുടെ പുതിയ അതായത് എംസിയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ മൂന്ന് ക്യാരക്ടേഴ്സിനെയാണ് നമുക്ക് ഈ ഒരു മൂവി കാരണം കിട്ടിയിട്ടുള്ളത് പക്ഷേ അതിനകത്ത് ഒരു ക്യാരക്ടർ ആ ഒറ്റ മൂവി കൊണ്ട് തന്നെ ഡെഡായി പോയിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അതായത് നമ്മുടെ ക്വിക്സിൽവർ എന്നുള്ള ഒരു ക്യാരക്ടർ അതേപോലെ തന്നെ നമ്മുടെ വാണ്ട പിന്നീട് വിഷൻ എന്നുള്ള ഒരു ക്യാരക്ടർ ഇവരെ മൂന്നുപേരെയാണ് നമുക്ക് ആ ഒരു മൂവിയിൽ കിട്ടിയിട്ടുള്ളത് പക്ഷേ ക്വിക്സിൽവർ ആ ഒറ്റ മൂവി കൊണ്ട് തന്നെയാണ് ആ ഒരു ക്യാരക്ടറിൻ്റെ ആർക്കും അവർ എൻഡ് ചെയ്തിട്ടുള്ളത് അപ്പോൾ എന്തായാലും അവശേഷിക്കുന്ന നമ്മുടെ വാണ്ടയും അതുപോലെ തന്നെ വിഷൻ എന്നുള്ള രണ്ട് ക്യാരക്ടറെ നമുക്ക് ഈ ഒരു മൂവി കാരണമാണ് നമ്മുടെ എംസിയിൽ കിട്ടിയിട്ടുള്ളതും അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മൂവിയിൽ ഞാൻ 6th പൊസിഷനിൽ വെച്ചിട്ടുള്ളത് അത് കഴിഞ്ഞിട്ട് ഗൈസ് നമ്മുടെ അടുത്ത 5th പൊസിഷനിലോട്ട് നോക്കുകയാണെങ്കിൽ വേറെ മൂവിയൊന്നുമല്ല നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക സിവിൽ വാർ എന്നുള്ളൊരു മൂവിയാണ് ഞാൻ ഈ ഒരു ലിസ്റ്റിനകത്ത് 5th പൊസിഷൻ കൊടുത്തിട്ടുള്ളത് അപ്പം ഈ ഒരു മൂവി ഞാൻ 5th പൊസിഷനിൽ വെക്കാനുള്ളൊരു കാരണം എന്തെന്ന് എനിക്ക് പിടികെട്ടി കാണും കാരണം ഇതൊരു എൻറ്റയർ ടീം അപ്പ് മൂവി എന്നൊന്നും പറയാൻ പറ്റത്തില്ല കാരണം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് ഇതിനകത്ത് ക്യാപ്റ്റൻ അമേരിക്ക അയൺമാൻ എന്നുള്ള രണ്ട് ടീം വേർതിരിയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ എന്തായാലും ഇതൊരു ടീം വർക്കായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല പരസ്പരം അവർ തല്ലുകൂടുന്നതായിരുന്നു നമ്മൾ ആ ഒരു മൂവിയിലും കണ്ടിട്ടുള്ളത് അപ്പം ആ ഒരു കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം ക്യാപ്റ്റൻ അമേരിക്കയുടെ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ക്യാപ്റ്റൻ അമേരിക്ക ചെയ്തത് നല്ലതാണേ തോന്നത്തുള്ളൂ അതേപോലെ തന്നെ അയൺമാൻ്റെ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും അയൺമാൻ ആ ഒരു മൂവിൽ ചെയ്തത് നല്ല കാര്യമായിട്ടാണ് തോന്നത്തുള്ളൂ പക്ഷേ ഈ ഒരു മൂവിനെ ഒരു ടീം അപ്പ് മൂവി എന്ന് വിളിക്കാൻ പറ്റുമെങ്കിലും പക്ഷേ ഇത് ഒറിജിനലി ഇതൊരു ടീം അപ്പ് മൂവി അല്ല ആ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഈ ഒരു 5th പൊസിഷനിൽ വെച്ചിട്ടുള്ളത് പക്ഷേ ഈ ഒരു മൂവിയുടെ ആ ഒരു ഇതിലോട്ട് നോക്കുകയാണെങ്കിൽ വേറെ ലെവലൊരു മൂവി തന്നെയായിരുന്നു കാരണം ആ ഒരു മൂവി വെച്ചിട്ടാണ് നമ്മുടെ ക്യാപ്റ്റൻ്റെയും അതുപോലെ തന്നെ ടോണിയുടെയും ആ ഒരു റിലേഷനെ പറ്റി നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ധാരണ കിട്ടിയിട്ടുള്ളത് അതായത് ആ ഒരു മൂവിയിൽ സത്യത്തിൽ അവർ പിരിയാണ് ഉണ്ടായിരുന്നതെങ്കിലും നമ്മുടെ എൻഡ് ഗെയിം എന്നുള്ളൊരു മൂവിയിൽ അവർ തിരിച്ചു വരുമ്പോൾ ഉള്ളൊരു ഫ്രണ്ട്ഷിപ്പ് നമുക്ക് നല്ല രീതിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് തന്നെ ഇവരുടെ ആ ഒരു പിരിയൽ കാരണമാണ് അപ്പോൾ എന്തായാലും ആ ഒരു രീതിയിൽ സിവിൽ വാർ എന്നുള്ളൊരു മൂവി നോക്കുമ്പോൾ ബെസ്റ്റ് ഒരു മൂവി തന്നെയാണെങ്കിലും ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഈ ഒരു മൂവി 5th പൊസിഷനിൽ കൊടുത്തിട്ടുള്ളത് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു ലിസ്റ്റിനകത്ത് 4th പൊസിഷനിൽ ഞാൻ വെച്ചിട്ടുള്ള മൂവി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവഞ്ചേഴ്സ് ഫസ്റ്റ് അവഞ്ചർ മൂവി എന്നാണെങ്കിൽ എടുത്ത് പറയാൻ പറ്റും അതായത് 2012 ഇറങ്ങിയിട്ടുള്ള മാർവൽസ് ദി അവഞ്ചർ എന്നുള്ളൊരു മൂവി അപ്പം ഈ ഒരു മൂവിയുടെ പ്രത്യേകത എന്തോ നമുക്ക് എല്ലാവർക്കും അറിയാം ഫസ്റ്റ് നമ്മൾ ഒരു വലിയ സ്ക്രീനിൽ ഒരു സൂപ്പർ ഹീറോസിൻ്റെയൊക്കെ ഒരു ടീം അപ്പ് ഫസ്റ്റ് നമ്മൾ കണ്ടത് ഈ ഒരു മൂവിക്കകത്തായിരുന്നു ഇതിന് മുമ്പ് വേറെ മൂവീസ് എല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളും താഴെ കമൻറ്റ് ചെയ്തേക്കണം എന്തായാലും എൻ്റെ ഒരു ലൈഫിലൊരു കിഡിലാം ഗൂസ് ബംപ് മൊമെൻ്റ് ഒക്കെ തന്നെയായിരുന്നു നമ്മുടെ ഈ ഒരു 2012 വന്നിട്ടുള്ള ആ ഒരു അവഞ്ചേഴ്സ് ടീം അപ്പ് എന്ന് പറയുന്നത് ഇത് വെച്ചിട്ട് ഒരു വൺ ഓഫ് ദ ബെസ്റ്റ് ടീം അപ്പ് മൂവി എന്നൊക്കെ വേണമെങ്കിൽ എടുത്ത് പറയാൻ പറ്റും നമ്മൾ ഇതുവരെ പല സൂപ്പർ ഹീറോ മൂവീസൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു ടീം അപ്പ് മൂവി നമ്മൾ അന്ന് കാണുന്നത് ആദ്യമായിട്ടാണ് പക്ഷേ നമ്മൾ കോമിക്കിലും നമ്മളെ കാർട്ടൂണിനകത്തൊക്കെ ഇതണക്ക് അവഞ്ചേഴ്സിൻ്റെ മൂവീസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഒരു ലൈവ് ആക്ഷൻ എന്നുള്ള നിലയിൽ 2012 ഇറങ്ങിയിട്ടുള്ള ഈ ഒരു അവഞ്ചേഴ്സ് എന്നുള്ളൊരു മൂവിയാണ് ഈ ഒരു മൂവിനെ പറ്റി നമുക്ക് അധികം നെഗറ്റീവ് ഒന്നും പറയാൻ പറ്റത്തില്ലെങ്കിലും ഇതിനകത്ത് നമ്മുടെ ആറ് അവഞ്ചേഴ്സിനെയാണ് ഈ ഒരു മൂവിക്കകത്ത് അവർ ഫോക്കസ് ചെയ്തിട്ടുള്ളത് അപ്പോൾ എന്തായാലും ഈ ഒരു മൂവി എന്ന് പറയുന്നത് നമ്മുടെ എൻ ഗെയിമും ഇൻഫിനിറ്റി വാറൊക്കെ വെച്ച് നോക്കുമ്പം ഒരു വളരെ ചെറിയൊരു മൂവി തന്നെയാണെന്ന് എടുത്ത് പറയാൻ പറ്റും പക്ഷേ നമ്മുടെ എംസിയു എന്നുള്ള ഒരു യൂണിവേഴ്സിനെ സംബന്ധിച്ച് ഈ ഒരു മൂവി എന്ന് പറയുന്നത് തന്നെയാണ് ഈ ഒരു എംസിയു എന്ന് പറയുന്നതിൻ്റെ ഒരു ബേസ് എന്ന് വേണമെങ്കിൽ എടുത്ത് പറയാനും പറ്റും അപ്പോൾ എന്തായാലും ആ ഒരു മൂവിയാണ് ഞാൻ ഒരു 4th പൊസിഷനിൽ വെച്ചിട്ടുള്ളത് അത് കഴിഞ്ഞിട്ട് നമ്മൾ 3rd പൊസിഷനിലോട്ട് നോക്കുകയാണെങ്കിൽ വേറെ ഒന്നുമില്ല നമ്മുടെ അവഞ്ചേഴ്സ് ഇൻഫിനിറ്റി വാർ എന്നുള്ളൊരു മൂവിയാണ് അപ്പം ഈ അവഞ്ചേഴ്സ് ഇൻഫിനിറ്റി വാർ ഞാൻ 3rd പൊസിഷനിൽ വെക്കുന്നതിൻ്റെ മറ്റൊരു കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൂവിനെയും ഒരു പൂർണ്ണ ടീം അപ്പ് മൂവി നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല കാരണം നമ്മൾ ആ ഒരു മൂവിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു എല്ലാ സൂപ്പർ ഹീറോസും പല വഴിക്കായിരുന്നു ആ ഒരു മൂവിയുടെ തുടക്കം തൊട്ടേ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത് പക്ഷേ ആ ഒരു മൂവിയിൽ സൂപ്പർ ഹീറോസിലും ടീം അപ്പ് ആയെങ്കിലും തന്നെ പല അതായത് അതായത് ബാച്ച് തിരിച്ചിട്ടാണ് ആ ഒരു മൂവിയിൽ അവരെല്ലാം ടീം അപ്പ് ആയത് അതായത് നമുക്കറിയാം ക്യാപ്റ്റൻ അമേരിക്കയും അവരുടെ കൂട്ടരെല്ലാം കൂടെ ഒരു ചെറിയ ടീമായി അതേപോലെ തന്നെ നമ്മുടെ അയൺമാനും സ്റ്റാർലോഡ് അവരെല്ലാം കൂടെ കുറച്ച് ടീമായി അങ്ങനെ ഡിഫറൻറ്റ് ആയിട്ടുള്ള കുറച്ച് ടീംസ് നമുക്ക് ഈ ഒരു മൂവിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു അപ്പോൾ ഈ ഒരു മൂവിനെ നമുക്കൊരു ഫുൾ ഒരു ടീം അപ്പ് മൂവി എന്ന് പറയാൻ പറ്റത്തില്ലെങ്കിലും ആ ഒരു മൂവിനെ സംബന്ധിച്ച് ഒരു കിഡിലം എപ്പിക് മൂവി തന്നെയായിരുന്നു ഈ ഒരു മൂവി അതായത് തുടക്കം തൊട്ട് അവസാനം വരെ അടി ഇടി ബഹളം മൊത്തമായിരുന്നു ഈ ഒരു സിനിമ അപ്പോൾ നമ്മുടെ എംസി എന്നിറങ്ങിയതിൽ വെച്ചിട്ട് ഭയങ്കര അതായത് ആൾക്കാരെ ഭയങ്കര രീതിക്ക് പിടിച്ചിരുത്തുന്ന ഒരു മൂവിയും കൂടെ ആയിരുന്നു നമ്മുടെ അവഞ്ചേഴ്സ് ഇൻഫിനിറ്റി വാർ എന്നുള്ളൊരു മൂവി അപ്പം ഈ ഒരു പടത്തിനെ പറ്റി നിങ്ങളുടെ
നിങ്ങളുടെ ഒരു അഭിപ്രായം, അതായത് തേർഡ് പൊസിഷൻ കൊടുക്കാൻ പറ്റുമോ അതോ ഫസ്റ്റ് പൊസിഷൻ കൊടുക്കാൻ പറ്റുമോ എന്നാൽ നിങ്ങളുടെ ഒരു അഭിപ്രായം മറക്കാൻ തൊട്ട് കമൻറ്റ് ചെയ്തേക്കണം. ഞാൻ ഈ ഒരു മൂവി തേർഡ് പൊസിഷനിലാണ് ഈ ഒരു ലിസ്റ്റിൽ കൊടുത്തിട്ടുള്ളത്. ഇത് തികച്ചും എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായത്തിലുള്ള ഒരു ലിസ്റ്റും കൂടെ ഞാൻ നേരത്തെ പറഞ്ഞതിനൊക്കെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതായത് ഈ ഒരു ലിസ്റ്റ് മൊത്തം കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളത് പറയാവുള്ളൂ. അപ്പം ഈ ഒരു ഇൻഫിനിറ്റ് വാർ എന്നുള്ള ഒരു മൂവിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നതും ഈ ഒരു മൂവിയുടെ ഒരു ഫെയിലിയർ തന്നെയായിരുന്നു. ഫെയിലിയർ എന്ന് ഉദ്ദേശിച്ചപ്പോൾ നിങ്ങളൊന്ന് ഞെട്ടി കാണും, വേറൊന്നുമല്ല. നമ്മൾ ഇത്രയും കാലം കണ്ടുവന്ന സൂപ്പർ ഹീറോ മൂവീസിനകത്തെല്ലാം നമ്മൾ കണ്ടുവന്നിട്ടുള്ള ഒരു ശൈലി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ സൂപ്പർ ഹീറോസും ലാസ്റ്റ് ജയിക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്, വില്ലൻ തോക്കുന്നതും കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മൂവിയിലോട്ട് വരുവാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതായത് നമ്മുടെ അവഞ്ചേഴ്സ് എല്ലാം തോക്കുന്നതും അതേപോലെ തന്നെ അത് വില്ലനായിട്ടുള്ള താനോസും ജയിക്കുന്നതായിട്ടാണ് നമ്മൾ ഈ ഒരു മൂവി കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടതിൽ വെച്ചിട്ട് ഡിഫറൻറ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു നമ്മൾ ഇൻഫിനിറ്റി വാർ എന്നുള്ള ഒരു മൂവി കൂടെ നമുക്ക് കിട്ടിയിട്ടുള്ളതും. അപ്പോൾ എന്തായാലും ഈ ഒരു മൂവി അങ്ങനെ ഞാൻ തേർഡ് പൊസിഷനിലാണ് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഗൈസ് നമ്മുടെ ഈ ഒരു ലിസ്റ്റിനകത്ത് സെക്കൻഡ് പൊസിഷനിലുള്ള മൂവി ഏതാണെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ആദ്യം നമുക്കൊരു ഫസ്റ്റ് പൊസിഷൻ നോക്കിയതിന് ശേഷം ആ ഒരു സെക്കൻഡ് പൊസിഷൻ വരാം. കാരണം അതിൽ എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഫസ്റ്റ് പൊസിഷനിലുള്ള മൂവി ഞാൻ വെച്ചിട്ടുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവഞ്ചേഴ്സ് എൻഡ് ഗെയിം എന്നുള്ളൊരു മൂവിയാണ്. ആ ഒരു മൂവിയുടെ ആ ഒരു ടീം അപ്പ് മൂവി എന്ന് വേണമെങ്കിൽ നമുക്ക് തറപ്പിച്ചെടുത്ത് പറയാൻ പറ്റും. കാരണം ആ ഒരു മൂവിയിലാണ് നമ്മുടെ മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സ് എന്നുള്ള രീതിയിൽ ഒരു കിഡിലൻ ടീം അപ്പ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ലാതെ ഏത് സീനാണെന്നൊക്കെ നമ്മൾ എന്തായാലും ആ ഒരു മൂവി എല്ലാവരും കണ്ടിട്ടുള്ളതും കൂടെയാണ്. അപ്പം ആ ഒരു മൂവിയിലാണ് യഥാർത്ഥം ഒരു ടീം അപ്പ് മൂവിയായിട്ട് നമ്മൾ കാണാൻ പറ്റിയിട്ടുള്ളതും. അതായത് ഈ ഒരു സൂപ്പർ ഹീറോസിനെ വെച്ചിട്ടാണെങ്കിലും അതേപോലെ തന്നെ ഓരോ ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടാണെങ്കിലും എല്ലാവരുടെയും വശത്തു നിന്ന് നോക്കുമ്പോഴും ആ ഒരു ലാസ്റ്റ് മൊമെൻ്റ് എന്ന് പറയുന്നത് ഒരു ഗൂസ്മ മൊമെൻ്റ് ആയിരുന്നു. അതായത് ഒരു ഒറിജിനൽ ടീം അപ്പ് മൂവി നമുക്ക് അവഞ്ചേഴ്സ് എൻഡ് ഗെയിമിനെ എടുത്ത് പറയാനും പറ്റും. അപ്പോൾ എന്തായാലും ഞാൻ വേറെ കാര്യങ്ങളൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. കാരണം അവഞ്ചേഴ്സ് എൻഡ് ഗെയിം എന്നുള്ളൊരു മൂവി എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എൻ്റെ ടോപ്പ് ഫസ്റ്റ് മൂവി തന്നെയാണ്, ഒരു ബെസ്റ്റ് ടീം അപ്പ് മൂവി എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്തേക്കണം. ഇനി നമ്മുടെ ആ ഒരു സെക്കൻഡ് പൊസിഷനിലുള്ള മൂവി ഏതാണെന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് ആ ഒരു മൂവി ഏതാണെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. വേറെ ഒന്നുമല്ല, നമ്മുടെ സ്പൈഡർമാൻ നോ വേ ഹോം എന്നുള്ളൊരു മൂവിയാണ്. അപ്പം ഈ ഒരു മൂവി നമുക്ക് ടീം അപ്പ് മൂവി എന്ന് പറയാൻ പറ്റുമോ അതോ സോളോ മൂവി എന്ന് പറയാൻ പറ്റുമോ നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്തേക്കണം. എൻ്റെ രീതിയിൽ ഇത് വേണമെങ്കിൽ ഒരു ചെറിയ ടീം അപ്പ് മൂവി തന്നെയാണ് നമ്മുടെ സ്പൈഡർമാൻ നോ വേ ഹോം. അതായത് മൂന്ന് സ്പൈഡർമാനും കൂടെ ഒരുമിച്ചിട്ടുള്ളൊരു കിടിലം പടം തന്നെയായിരുന്നു നമ്മുടെ സ്പൈഡർമാൻ നോ വേ ഹോം എന്നുള്ളൊരു പടം. അപ്പം ഞാൻ ആ ഒരു ലിസ്റ്റിനകത്ത് വെച്ച് നോക്കുമ്പം ചെറിയൊരു ഡിഫറൻസ് നമ്മുടെ ആ ഒരു ആദ്യത്തെ ലിസ്റ്റിനകത്ത് വരാം. അതായത് നോ വേ ഹോമിനെ മാറ്റി ഒരു കോമൺ മൂവി എന്നുള്ള രീതിയിൽ മാറ്റി വയ്ക്കുവാണെങ്കിൽ അവഞ്ചേഴ്സ് എൻഡ് ഗെയിം എന്നുള്ളൊരു മൂവി ഫസ്റ്റ് പൊസിഷനും ഇൻഫിനിറ്റി വാർ സെക്കൻഡ് പൊസിഷനും ആ രീതിയിലോട്ട് ചേഞ്ച് ആകുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ആ ഒരു സിക്സ്ത് പൊസിഷനിലുള്ള ഒരു മൂവി ഫിഫ്ത്തിലോട്ടും മാറും. ആ ഒരു ചേഞ്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്പൈഡർമാൻ നോ വേ ഹോം എന്നുള്ളൊരു മൂവി ഈ ഒരു ലിസ്റ്റിനകത്ത് കൂട്ടണോ അതായത് സെക്കൻഡ് പൊസിഷനിൽ വെക്കണോ വേണ്ടോ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതായത് ഈ ഒരു മൂവിനെ ഒരു വലിയ ടീം ഓഫ് മൂവി ആയിട്ട് കൂട്ടണോ അതോ ഒരു ചെറിയ ടീം ഓഫ് മൂവി ആയിട്ട് കൂട്ടണോ എന്ന് നിങ്ങളാണ് കമൻറ്റ് ചെയ്യേണ്ടത്. എൻ്റെ ഒരു പേഴ്സണൽ ഇതിൽ ഈ ഒരു ലിസ്റ്റിനകത്ത് കൂട്ടുവാണെങ്കിൽ ഞാൻ സെക്കൻഡ് പൊസിഷൻ തന്നെ നമ്മുടെ സ്പൈഡർമാൻ നോ വേ ഹോമിന് കൊടുക്കും. കാരണം ഈ ഒരു മൂവിയിലെ തോന്ന സൂപ്പർ ഹീറോസ് ഒന്നും ഇല്ലെങ്കിലും നമ്മൾ ആ ഒരു ചെറുതിലെ മുതൽ കണ്ടുവന്നിട്ടുള്ള ആ ഒരു നൊസ്റ്റാൾജിക് മൂവ്മെൻറ്റും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടും കൊണ്ടുള്ള ഒരു മൂവിയാണ് നമ്മുടെ സ്പൈഡർമാൻ നോ വേ ഹോം എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റിനകത്ത് ഞാൻ ഈ ഒരു ലിസ്റ്റിനകത്ത് ചേർക്കുന്നെങ്കിൽ ഞാൻ എന്തായാലും രണ്ടാം സ്ഥാനം കൊടുക്കും. ചേർക്കുന്നില്ലെങ്കിൽ ഈ ഒരു മൂവിനെ വ്യക്തമായിട്ട് തന്നെ ഞാൻ വെച്ചേക്കും. കാരണം അതൊരു ഡിഫറൻറ്റ് ആയിട്ടുള്ളൊരു മൂവി തന്നെയാണ് നമ്മുടെ സ്പൈഡർമാൻ നോ വേ ഹോം എന്ന് പറയുന്നത്. അതല്ലാതെ പല ടീം ഓഫ് മൂവീസും നമുക്ക് എം സിയിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. അതായത് തോർ റാഗ്നാറോക്ക്, അതേപോലെ തന്നെ ഹോം കമ്മി, ഇങ്ങനെ പല മൂവീസിനകത്ത് നമ്മൾ ടീം അപ്പ് കണ്ടിട്ടുണ്ട്. അതൊന്നും ഞാൻ ഈ ഒരു ലിസ്റ്റിനകത്ത് കൂട്ടിയിട്ടില്ല. അതായത് ഒരു ടോപ്പ് സിക്സ് മൂവീസ് മാത്രമാണ് നമ്മുടെ ഇന്നത്തെ ഒരു ലിസ്റ്റിനകത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത്ര സംഭവങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ലിസ്റ്റ് മറക്കാൻ താഴെ കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ എന്തായാലും ഇതിന് ശേഷം നമുക്ക് മറ്റ് എം സി മൂവീസിൻ്റെ ഒരു ടോപ്പ് ഫൈവോ ടോപ്പ് സിക്സോ ലിസ്റ്റ് നമ്മൾ വേറെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതേപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ തഴകുന്ന ബെല്ലൈക്കണം കൂടെ ഓൾ തന്നെ വിളിച്ചിട്ടിരുന്ന ഞാനപ്പോൾ ഇതുവരെയുള്ള പുതിയ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോ കാണുന്ന ഉടൻ വരെ എല്ലാവർക്കും ബൈ ഗൈസ്.